കുരങ്ങന്മാർ ഉറങ്ങുന്ന കണ്ടിട്ടുണ്ടോ? ഇത് നോക്കിക്ക്, കൂട്ടത്തോടെ എല്ലാവരും കൂടി ഇരുന്ന് ഉറങ്ങുന്ന നോക്കി. ഇന്ത്യൻ യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഗ്ര ഫോർട്ട് റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. സമയം രാവിലെ 5:51. നമുക്ക് ഇവിടുന്ന് 6 മണിക്ക് ആഗ്രയിൽ നിന്ന് ജയ്പൂരിന് ട്രെയിനുണ്ട്. ഏകദേശം 4 മണിക്കൂർ 4.5 മണിക്കൂറൊക്കെ എടുക്കും. അപ്പോൾ ഇത് ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നേക്കാണ്. 4ാമത്തെ പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ വരും. ഇതുണ്ടോ, മൊത്തം കോടമഞ്ഞ് ഇങ്ങനെ മൂടി കിടക്കുക. രാവിലെ 7 മണി സമയമാകുന്നു. വെയിലൊന്നും ഇവിടെ കാണാൻ പോലുമില്ല. കുറേ ഗ്രാമപ്രദേശങ്ങളാണ്, മൊത്തം പച്ചപ്പൊക്കെ നിറഞ്ഞ മരങ്ങളൊക്കെ നിറഞ്ഞ്. പക്ഷേ ഇങ്ങനെ മൊത്തം ഇങ്ങനെ കോട മൂടി കിടക്കുക. കടുകുപാടങ്ങൾക്ക് ശേഷം നമ്മൾ മനോഹരമായൊരു സൂര്യോദയം കാണുകയാണേ. അപ്പോൾ ഫോണിൽ മെസ്സേജ് വന്നു, നമുക്ക് രാജസ്ഥാൻ ബോർഡർ കയറി എന്ന് പറഞ്ഞിട്ട് ഈ സൂര്യൻ അവിടെ നിന്ന് ഉദിച്ച് വരുന്ന ആ ഒരു കോടയൊക്കെ കുറേയൊക്കെ മാറി. ആ ഒരു പാടശേഖരം മാറിയപ്പോൾ തന്നെ കോടയൊക്കെ മാറി. രാജസ്ഥാൻ്റെ ഉൾഗ്രാമങ്ങളിൽ കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ദൂരെ ഒരു മല കാണാൻ പറ്റും. കുറേ നേരമായിട്ട് നമ്മൾ ആ ഒരു കടുകുപാടം നമ്മൾ കാണുന്നുണ്ട്. മണിക്കൂറുകളായിട്ട് ആ ഒരു കടുകുപാടം മഞ്ഞ പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദൂരെ ഒരു മല, ആൾക്കാരൊക്കെ ട്രെയിനിനകത്ത് തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. ജയ്പൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് അജ്മീർ പോകാനായിട്ടായിരുന്നു. പക്ഷേ തുണിയൊക്കെ ഒന്ന് അലക്കാനുണ്ടായിരുന്നു. അജ്മീർ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ ഹോസ്റ്റൽ കിട്ടൂല. ഇവിടെ ആകുമ്പോഴത്തേക്കും ബഡ്ജറ്റായിട്ടുള്ള ഹോസ്റ്റൽ കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ ജയ്പൂരിൽ ഒരു 2 ദിവസം തുണി അലക്കും പരിപാടിയൊക്കെ ആയിട്ട് നമ്മൾ കാണും. റൂം എടുക്കാനായിട്ട് ഞാൻ മിക്കവാറും ഓൺലൈൻ വഴി നോക്കുന്ന 2 ആപ്ലിക്കേഷനുകളാണ് മേക്ക് മൈ ട്രിപ്പും ഗോ എ ബി ബോയും. ഈ 2 ആപ്ലിക്കേഷൻ്റെ അതും മിക്കവാറും നല്ല റേറ്റ് കുറവിൽ നമുക്ക് ഹോസ്റ്റലും ഹോട്ടലും എല്ലാം നല്ലപോലെ കിട്ടും. ബാക്കിയുള്ളതിനകത്തെല്ലാം അത്യാവശ്യം ഇതിനെ അപേക്ഷിച്ച് റേറ്റ് കൂടുതലാണ് ഓയോയ്ക്കകത്തൊക്കെ. സ്റ്റേഷന് വെളി ഇറങ്ങി കേട്ടോ, ഭയങ്കര വൃത്തിയുള്ള ഭയങ്കര മാന്യന്മാരായ ആൾക്കാരുള്ള ഒരു സ്റ്റേഷൻ എന്നൊക്കെ പറയാം. നമ്മൾ ഡൽഹിയിലൊക്കെ വെച്ചിട്ട് ഡൽഹിയിലും ആഗ്രയിലും എല്ലാം ഭയങ്കര സീനായിരുന്നു. നമ്മളിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓട്ടോക്കാർ വന്നിട്ട് നമ്മൾ മലയാളത്തിൽ ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ കേരള ഓട്ടോയിൽ എന്നാണ് പറയുന്നതെന്ന് വരെ നമ്മൾ ചിന്തിച്ചു. അതേ കൂട്ട് അവർ ഭയങ്കര സീനാണ്. ഓട്ടോക്കാരെല്ലാം ഭയങ്കരമായിട്ട് നമ്മളെ നിർബന്ധിപ്പിച്ച് ഓട്ടോയെ കയറ്റാൻ പല വഴിയും നോക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഓട്ടോക്കാർ വന്നു വേണ്ടെന്ന് പറഞ്ഞപ്പോൾ പോയി. ഭയങ്കര അത്രയും അവിടെ കണ്ട പോലത്തെ അത്രയും വൃത്തികേടോ അല്ലെങ്കിൽ അങ്ങനൊന്നുമില്ല. അത്യാവശ്യം വൃത്തിയുണ്ട്. നല്ല ഭംഗിയുള്ള സ്റ്റേഷൻ, നല്ല ഭംഗിയുള്ള റോഡ്, എല്ലാം കൊള്ളാം. നമ്മളിത് കഴിക്കാൻ കയറിയാണ്. ചപ്പാത്തി ഡാൽ കറി, രാവിലത്തെ ഭക്ഷണം. നമ്മൾ ഈ യാത്ര തുടങ്ങി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ചപ്പാത്തിയാണ്. കാരണം മിതമായ നിരക്കിൽ ചപ്പാത്തി നമുക്ക് എല്ലായിടത്തുനിന്നും കിട്ടും. അത് തന്നെയല്ല, വയറും നിറയും. പിന്നെ കുറേ നേരത്തേക്ക് വിശക്കത്തുമില്ല. നമ്മുടെ നാട്ടിലെ പൊറോട്ട കിട്ടും. ഒരു മിനിറ്റ് പാട്ടൊന്ന് പറഞ്ഞിട്ട്. ഈ ഒരു യാത്രയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച 2 പാട്ടുകളാണ്. ഒന്ന് അനുരാഗിണി ഇതായി എന്ന് പറയുന്ന പാട്ട്, പിന്നെ മഞ്ഞ് തിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലെ പാട്ടും. ഒരു മിനിറ്റ് നിർത്തട്ടെ. ഈ 2 പാട്ടുകൾ നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു യാത്രയിൽ ഈ പാട്ടുകൾക്ക് എന്തോ ഭയങ്കര ഭംഗിയുള്ള പോലെ തോന്നുന്നു. ഞാൻ എപ്പോഴും ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് ഈ 2 പാട്ടുകൾ മാത്രമാണ് അഥവാ കേൾക്കുന്നുണ്ടെങ്കിൽ കേൾക്കാറുള്ളത്. ഞാൻ ഇന്നലെ പറഞ്ഞില്ല, ചുമ്മാ നടക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാനത് ഇങ്ങനെ ചുമ്മാ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചുമ്മാ കുറേ നേരമൊക്കെ നടക്കാനുണ്ടെങ്കിൽ ഈ പാട്ടൊക്കെ കേട്ട് നടക്കും, വൈവ. ഇപ്പോൾ അതേ കൈകയറ്റത്തെപ്പറ്റിക്ക് പാട്ടിട്ടുണ്ട്. കൈകയറ്റി കയറുന്നത് ഇവിടെ നല്ല കിടിലൻ ഡാൽ കറി, ഇവിടെ ചപ്പാത്തി, ഇവിടെ ഇങ്ങനെ ഒനിയൻ, മുളക്, പിന്നെ മറ്റേ നാരങ്ങ, അങ്ങനെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടങ്ങളിലൊക്കെ ഈ സവാള അധികം കൊണ്ട് വെക്കുവാണെങ്കിൽ അതിന് പൈസ മേടിക്കും എന്നുള്ളത്. ഇപ്പം ആദ്യം സവാള ഇല്ലായിരുന്നു. നമുക്ക് 4 ചപ്പാത്തി, നാരങ്ങയും ഉണ്ടായിരുന്നു, പച്ചമുളകും ഉണ്ടായിരുന്നു. ഇത്രയും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവച്ചാണ് ഈ ഒരു
പകുതിയുടെ പകുതി സവാള കാണും. അതിങ്ങനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിന് പൈസ മേടിക്കില്ലയോ നമുക്ക് ഇറങ്ങുമ്പോൾ അറിയാം. സവാളയ്ക്ക് പൈസ മേടിക്കില്ല. സവാള അവൻ ഇടയ്ക്ക് കൊണ്ട് പമ്മിയാണ് വെച്ച്. അപ്പം ഞാൻ വിചാരിച്ചു പൈസ വാങ്ങിക്കുമെന്ന്. പക്ഷെ പോകാൻ പൈസ വാങ്ങിച്ചില്ല. 54 രൂപ വാങ്ങിച്ചോളൂ. 30 രൂപ ഹാഫ് ഡാൽ കറി, 6 രൂപ റൊട്ടി ചപ്പാത്തി, അങ്ങനെ 54 രൂപ. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് 800 മീറ്ററേ ഉള്ളൂ നമ്മുടെ ഹോസ്റ്റലിലേക്ക്. ഈ പോകുന്ന വഴി എന്ന് പറയുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കൂടെ സ്ട്രെയിറ്റ് കിടക്കുന്ന റോഡാണ്. ഇവിടെ മൊത്തം ഒരുപാട് ഹോട്ടലുണ്ട്. നമ്മളിങ്ങനെ നടന്നപ്പോൾ തന്നെ ഒരുപാട് പേര് നമുക്ക് ഹോട്ടൽ വേണോ എന്ന് ചോദിച്ച് വന്നായിരുന്നു. ഇവിടെയൊക്കെ ആയതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അവർ പോയി. പക്ഷേ നമ്മുടെ ഡൽഹിയിലും ആഗ്രയിലും ഒക്കെ വേണ്ടെന്ന് പറഞ്ഞാൽ അവർ പോകില്ല. ആഗ്ര എന്ന് പറയുന്നത് ആഗ്ര സ്വീറ്റ്സിൻ്റെ ഒരു കലവറയാണല്ലോ. ആഗ്ര സ്വീറ്റ്സിൻ്റെ ഇഷ്ടം പോലെ കടകൾ അപ്പുറം ഇഷ്ടം പോലെ കാണാൻ പറ്റും റോഡ് സൈഡിലൊക്കെ. അവരെല്ലാം അവിടെ നമ്മളെ വന്നിട്ട് വാ ചേട്ടാ മലയാളമൊക്കെ പറയും. വാ ചേട്ടാ വാങ്ങി ചേട്ടാ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ടൂറിസ്റ്റുകൾ മലയാളികൾ വരുന്നില്ലേ, അവർക്ക് നല്ലപോലെ മലയാളം അറിയാം. ഡൽഹിയിൽ ആഗ്രയിലും ഒക്കെ നമ്മൾ പൊതുവായി കണ്ടൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് തുപ്പാൻ തോന്നിക്കഴിഞ്ഞാൽ, നമ്മൾ എത്ര തുപ്പാത്തവരായാലും ചെറുതായിട്ടൊന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ സൈഡിലോട്ട് മാറി ആരും കാണാതായിരിക്കും തുപ്പുന്നത്. അല്ലെങ്കിൽ ആരും കണ്ടിട്ടായാലും സൈഡിലോട്ടായിരിക്കും തുപ്പുന്നത്. പക്ഷേ ഇവർ തുപ്പാൻ തോന്നിയാൽ നേരെ റോഡിൻ്റെ സെൻറ്ററിലോട്ടൊക്കെ തുപ്പുന്നത്. ഒരുപാട് നോർത്ത് ഇന്ത്യക്കാർ ഈ മുറുക്കാൻ ചവയ്ക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ അടയാളങ്ങൾ എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റും. അതിപ്പോൾ ഒരു കെട്ടിടത്തിൽ ചെല്ലുവാണെങ്കിൽ തന്നെ അതിൻ്റെ ഒരു മൂല അവർക്ക് തുപ്പാൻ വേണ്ടിയുള്ളതായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സീനില്ല. ഇവിടെ അറിഞ്ഞുകൂടാ, ഇതുവരെ നമ്മൾ നടന്നത് വെച്ചിട്ട് അപ്പുറം ഒന്നും കാണാനില്ല. ട്രെയിനിനകത്തൊക്കെ ഭയങ്കര സീനാണ്. നമ്മൾ കേരളത്തിലൊക്കെ വെച്ചിട്ട് ട്രെയിനിൻ്റെ സൈഡ് സീറ്റ് കിട്ടാൻ കൊതിക്കും. ഇവിടെ വെച്ചിട്ട് ഞാൻ മെനങ്ങാന്ന് ട്രെയിൻ ടിക്കറ്റ് ഞാൻ മറ്റേ ഡൽഹിയിൽ നിന്ന് ആഗ്രയിലോട്ട് പോയപ്പോഴത്തേക്കും ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത സൈഡ് സീറ്റ് ഞാൻ പ്രിഫർ ചെയ്തായിരുന്നു. അങ്ങനെ സൈഡ് സീറ്റ് കിട്ടി. നമ്മൾ സൈഡ് സീറ്റിൽ ചെന്നിരുന്നപ്പോഴത്തേക്കും സൈഡ് സീറ്റിൽ വിൻഡോയിൽ ഇതിരിക്കുക മുറുക്കാൻ തുപ്പി വെച്ചേക്കണേ ഉണങ്ങിയിരിക്കുന്നത്. പിന്നെ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വേറെ സീറ്റിൽ പോയിരുന്ന് വൈ പിടിച്ചു. നമ്മളിപ്പോൾ വന്ന ഹോസ്റ്റലിൽ തുണി കഴുകാനുള്ള ഫെസിലിറ്റി ഇല്ല. ചിലയിടത്തൊക്കെ അങ്ങനെ പ്രൊവൈഡ് ചെയ്യില്ല. കാരണം അടുത്ത് തന്നെ മറ്റേ ലോണ്ടറി സെറ്റപ്പ് ആണ്. അപ്പോൾ അവിടത്തേക്ക് പണി വേണമല്ലോ. അപ്പോൾ അങ്ങനെ തുണി കഴുകിയിടാനൊന്നും സ്ഥലമില്ല. അങ്ങനെ തുണി കഴുകാനുള്ള ഫെസിലിറ്റി അവിടെ ഇല്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒരു 2.5 കിലോമീറ്റർ അപ്പുറം വേറൊരു ഹോസ്റ്റലുണ്ട്, ബാക്ക് പാക്കേഴ്സും ഇല്ല എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഈ ഹോസ്റ്റലിൻ്റെ പേര് നാനൂസ് ഹോസ്റ്റൽ എന്ന് പറഞ്ഞിട്ടാണ്. മിക്കവാറും ഞാൻ ആദ്യം ഒരു അബദ്ധം പറ്റിയായിരുന്നു. നമ്മൾ മണാലി പോയപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്കും അത് പൂട്ടിയിട്ടേക്കുമായിരുന്നു. അതൊരു 96 രൂപയുടെ സ്റ്റേ ആയിരുന്നു. അപ്പം അങ്ങനെ വിശ്വാസയോഗ്യമല്ലാത്തത് കൊണ്ട് എനിക്കൊരു അബദ്ധം പറ്റിയതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ ബുക്ക് ചെയ്യാറില്ല. നേരെ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞ് നമുക്ക് ഓക്കെ ആണെങ്കിൽ ബുക്ക് ചെയ്യും. അങ്ങനെയാണ് നടക്കാറുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് 2.5 കിലോമീറ്റർ ഉണ്ട്. ഈ ലഗേജ് അത്യാവശ്യം വലിപ്പം ഉള്ളത് കൊണ്ടും രാവിലെ അത്രയും നടക്കാൻ വയ്യാത്തത് കൊണ്ടും ഞാനങ്ങനെ നടക്കുന്നതാണ്. പക്ഷേ ഇന്നൊരു വൈവില്ല. ഇന്നലെ ഞാനൊന്ന് കുളിച്ചില്ലായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഒരു തലയ്ക്കെന്തോ മന്തിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് മാറണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത് റാപ്പിഡോ എന്ന് പറയും ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഉള്ള മെയിൻ സിറ്റികളിലെല്ലാം ഉണ്ട്. അതായത് ബൈക്ക് ടാക്സിയാണ്. ഇത് ഇവിടെ നമുക്ക് ബൈക്കുണ്ട്, ഓട്ടോ ഉണ്ട്. ഓട്ടോയ്ക്ക് 58 രൂപയും ബൈക്കിന് 33 രൂപ. പക്ഷേ അത് ഓഫർ പ്രൈസ് 16 രൂപയ്ക്ക് ഇത് എവിടെയെങ്കിലും കിടപ്പുണ്ട്. ഞാൻ ഇതിൻ്റെ പരസ്യം കണ്ടായിരുന്നു, എന്നിട്ട് ചുമ്മാ ഡൗൺലോഡ് ചെയ്തത്. പക്ഷേ ഇത് കൊള്ളാം സംഭവം. നമുക്കെന്തായാലും ഇതിനകത്തൊന്ന് ബുക്ക് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ റാപ്പിഡോ യൂസ് ചെയ്യുന്നു. ബൈക്കുകളൊക്കെ ഇങ്ങനെ ലൊക്കേഷൻ കാണിക്കും. ഓട്ടോ ആണെങ്കിൽ ഓട്ടോ എടുത്തു കഴിഞ്ഞാൽ ഓട്ടോയുടെ ലൊക്കേഷൻ കാണിക്കും. നമ്മൾ ബൈക്ക് എടുത്തിട്ട് ബുക്ക് ബൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് മെത്തേഡ് കൊടുക്കണം. പേയ്മെൻറ്റ് മെത്തേഡ് നമുക്ക് ഓൺലൈൻ വഴിയും പേ ചെയ്യാം, ക്യാഷ് ഓൺ ഡെലിവറി. ക്യാഷ് ഓൺ ഡെലിവറി അല്ലല്ലോ, നമുക്ക് ക്യാഷായിട്ടും കൊടുക്കാൻ പറ്റുമേ. നമുക്ക് ക്യാഷായിട്ട് 16 രൂപ കൊടുക്കാം. ഇവിടെ മുകളിൽ സമയം കാണിക്കുന്നുണ്ട്. സേഫ് റൈഡ് അറൈവിങ് ഇൻ 3 മിനിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് 3 മിനിറ്റ് സമയം കാണിക്കുന്നുണ്ട്. അതേ വന്നിട്ടുണ്ട് നമ്മുടെ റൈഡ്. വണ്ടി ബുക്ക് ചെയ്തു, വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു ഹോസ്റ്റലിലേക്ക്. ബാക്ക് പാക്കേഴ്സ് ഹോസ്റ്റലിലെത്തിയ റാപ്പിഡോ സംഭവം കൊള്ളാം. നമ്മുടെ ഓല കൂട്ട് തന്നെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ സെറ്റ് ചെയ്യാം. അടിപൊളിയാണ്. 16 രൂപയ്ക്ക് അധികം അവിടെ നിന്ന് ഇവിടെ വരെ നമ്മൾ 2.5 കിലോമീറ്റർ സഞ്ചരിച്ച് റാപ്പിഡോ. ഇവിടെ എത്തിയതും നമ്മുടെ ഗോപ്രോയുടെ ചാർജ് തീർന്നു പോയി. നമ്മൾ ഹോസ്റ്റലിലെത്തി, കുളിയും നനയൊക്കെ കഴിഞ്ഞു. ഇവിടെ ഇങ്ങനെ തുണിയൊക്കെ അലക്കിയിട്ടുണ്ട്. മറ്റുള്ള ഹോസ്റ്റലിൽ നിന്ന് ഇവിടെ കുറച്ചുകൂടെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതായത് ഇതിനകത്ത് തന്നെ ഒരു കിച്ചൺ ഉണ്ട്. നമുക്ക് മറ്റുള്ള ഹോസ്റ്റലിൽ ചിലപ്പോൾ അവിടെ മുകളിൽ തന്നെ കഫേ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് ഫുഡ് കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ഇതിനകത്ത് തന്നെ നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് ഇതിനകത്ത് തന്നെ കുക്ക് ചെയ്യാം, കഴിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ തുണിയൊക്കെ ഇരിക്കാനുള്ള ഫെസിലിറ്റിയും പരിപാടിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് തുണി ഇരിക്കാം. അതിൻ്റെ മുകളിൽ ഒരു റൂഫ് ടോപ്പ് കഫേ പോലത്തെ സംഭവമുണ്ട്. പക്ഷേ അത് നമുക്ക് ഇരിക്കാനുള്ള ഒരു ക്യാമ്പ് ഫയർ ഒക്കെ ചെയ്തിരിക്കാൻ പറ്റിയ സെറ്റപ്പേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഫുഡിന് അങ്ങനെ ഇവർ പ്രാധാന്യം കൊടുക്കുന്നില്ല. അതായത് ഒരു കഫേക്ക് ഇവർ പ്രാധാന്യം കൊടുക്കുന്നില്ല. മുകളിലിരുന്ന് വൈബ് അടിക്കാം, അങ്ങനത്തെ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്ക് പാക്കേഴ്സ് ഇല്ല, അതാണ് നമ്മുടെ ഹോസ്റ്റലിൻ്റെ പേര്. രാജസ്ഥാൻ എന്ന് പറയുന്നത് ഒരുപാട് വലിപ്പമുള്ള ഒരു സംസ്ഥാനമാണ്. അതായത് ഇന്ത്യയുടെ 10% വലിപ്പവും രാജസ്ഥാനിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിപ്പമുണ്ട് രാജസ്ഥാൻ. അപ്പോൾ
രാജസ്ഥാൻ മൊത്തത്തിൽ കാണുക എന്നുള്ളത് ഭയങ്കര ശ്രമകരമായിട്ടുള്ളൊരു പണിയാണ്. പിന്നെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇവിടെ കുറേ ഫോർട്ടുകളുണ്ട്. രാജസ്ഥാൻ, അതായത് രാജാക്കന്മാരുടെ സ്ഥലം എന്ന് തന്നെ പറയാം. ഇവിടെ കുറേ ഫോർട്ടുകളും കുറേ അധികം ആ ഒരു സമയത്തുള്ള രാജാക്കന്മാരുടെ തിരിശേഷിപ്പുകളും ഇവിടെ അവശേഷിക്കുന്നുണ്ട്. അതാണ് രാജസ്ഥാൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരു വിൻറ്റേജ് ഫീൽ, ഒരു മങ്ങിയ ഓറഞ്ച് നിറം, മങ്ങിയ ഒരു ചാര കളർ നിറത്തിലുള്ള സംഭവങ്ങൾ മാത്രമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇവിടുത്തെ കാഴ്ചകൾ, ഈ ജയ്പൂരിലെ കാഴ്ചകൾ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം, അത് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പിന്നെ രാജസ്ഥാൻ്റെ ജയ്സാൽമീർ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ ചില പരിപാടികളൊക്കെ ആയിട്ടാണ് അടുത്ത വീഡിയോ വരുന്നത്. അപ്പോൾ എന്തായാലും ജയ്പൂരിലെ അല്ലെങ്കിൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.